എല്ലാവർക്കും താൽക്കാലം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പോകുന്നത് അരുവിക്കുഴി വാട്ടർഫാൾസിലോട്ടാണ്. പള്ളിക്കത്തോട് 2 കിലോമീറ്ററാണ് അരുവിക്കുഴി വാട്ടർഫാൾസിലോട്ടുള്ളത്. നല്ല കിട്ടിലൊരു വെള്ളച്ചാട്ടമാണ്. ഈ മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ വേണ്ടി കിട്ടിലൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ അയർക്കുന്ന റൂട്ടാണോ പള്ളിക്കത്തോട്. അപ്പോൾ അവിടുന്ന് നമുക്ക് തിരിച്ച് അയർക്കുന്നൊക്കെ പോകാൻ സാധിക്കും. നല്ലൊരു കിട്ടിലൻ റൂട്ടാണ്, നല്ല കിട്ടിലൻ വെള്ളച്ചാട്ടമാണ്. എല്ലാവരും തീർച്ചയായിട്ടും വന്ന് ഈ മഴക്കാലത്ത് കൊണ്ട് എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലമാണ്. വർഷത്തിൽ 7 മാസം മാത്രമേ ഇവിടെ വെള്ളമുള്ളൂ. ആ സമയങ്ങളിൽ മാത്രമേ ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ. ഇപ്പം നമ്മളൊക്കെ അടിപൊളി വെള്ളം കാണും. നല്ല മഴയൊക്കെ ആണെങ്കിൽ നല്ല വെള്ളം കാണുന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന അരുവിക്കുഴി വാട്ടർഫാൾസ് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരു പള്ളിയുണ്ട്, പള്ളിയോട് ചേർന്നൊരു പാലമുണ്ട്. ആ പാലത്തോട് ചേർന്നാണ് ഈ വാട്ടർഫാൾസ്. ഇവിടെ നമുക്ക് എൻട്രി ഫീസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എൻട്രി ഫീസ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 26 രൂപ, കുട്ടികൾക്ക് 16 രൂപ, പിന്നെ നമുക്ക് വീഡിയോഗ്രാഫിക്കായിട്ട് 649 രൂപ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ തൊട്ട് താഴെ കാണുന്നതാണ് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് താഴെ പോയി കണ്ട് ആസ്വദിക്കാം. ആണോ? അരക്കയക്കിന്റെ വിനീഷ് അപ്പോൾ അച്ഛന്മാരെ ഇവിടെ നമ്മുടെ എൻട്രി പാസ് എന്ന് പറഞ്ഞാൽ 26 രൂപയാണ്. ഞങ്ങൾ 2 പേർക്കും കൂടെ ഞങ്ങൾക്ക് 52 രൂപയാണ് ആയത്. ഒരാൾക്ക് 26 രൂപ വെർത്തബിൾ ആണോ എന്ന് എനിക്കൊരു സംശയം തോന്നിയത് മാത്രമാണ് ഞാനിത് പറയുന്നത്. കാരണം നമ്മുടെ വാഗമണ് ചെന്ന് കഴിഞ്ഞാൽ മുട്ടക്കുന്ന് പൈമർത്തോട്ടമൊക്കെ 10 രൂപയെ പാസ്സുള്ളൂ. അത് 10 രൂപയ്ക്ക് നമുക്ക് കാണാനുള്ള സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ 23 രൂപ മുടക്കി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ വന്ന് കണ്ടിട്ടുള്ള എല്ലാ മച്ചന്മാരുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. ഇവിടെ ഒരു 10 രൂപ പാസ് വെച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ പ്ലേസ് ഒക്കെ അടിപൊളിയാണ്. കുറച്ചും കൂടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിമനോഹരമായേനെ. പക്ഷേ ഈ 26 രൂപ കൊടുത്ത് കാണാനുള്ള സംഭവമൊന്നുമില്ല. ഒരു 10 രൂപയായി പാസ്സായിരുന്നെങ്കിൽ അത് കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് തീർച്ചയായിട്ടും കമന്റ് ഇടണം. അതുപോലെ തന്നെ ഇവിടെ പ്രീ വെഡിങ് ഷൂട്ടുകൾക്കൊക്കെ പറ്റിയ കിഡിലൻ പ്ലേസ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ആൾക്കാർ ആരെങ്കിലും ഒക്കെ ഇറങ്ങി കല്യാണം കഴിച്ച് ഫോട്ടോഷൂട്ടിനായിട്ട് സ്ഥലമൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കിഡിലൻ പ്ലേസ് ആണ്.
അപ്പോൾ മച്ചാമാർ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ മച്ചാമാരെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം, ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നത് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത് ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ നമ്മൾ ഇങ്ങനെ ഇടുന്ന പുതിയ പുതിയ വീഡിയോകളും പുതിയ പുതിയ സ്ഥലത്തെ പറ്റിയുള്ള വിശേഷങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ വളരെ കിടിലൻ പ്ലേസ് ആണ്. പിന്നെ ഇവിടെ ഒന്നും വലിയ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പക്ഷേ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ പുറത്ത് അതായത് ഇതിന്റെ പുറത്ത് ഭാഗത്ത് കുറെ വേസ്റ്റ് കിടക്കുന്നുണ്ട്. നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊന്നും ഇടാതിരിക്കുക. കാരണം പ്ലാസ്റ്റിക് നിരോധനമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഉപേക്ഷിക്കുക, പ്ലാസ്റ്റിക് ഉപേക്ഷിക്കുക, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. സൈനിങ് ഔട്ട്, താടിക്കാരൻ ചയൻ.